നമസ്കാരം, സ്പീഡ് ന്യൂസിലേക്ക് സ്വാഗതം. ബുധനാഴ്ച രാത്രി കൊല്ലം എക്സ്പ്രസ് ട്രെയിനിൽ യാത്രക്കാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന കേസിൽ തലശ്ശേരി പാനൂർ സ്വദേശിയായ സന്തോഷ് കോട്ടയം റെയിൽവേ പോലീസിന്റെ പിടിയിൽ. ആലപ്പുഴ കടപ്പുറം വനിതാ ശിശു ആശുപത്രിയിൽ നവജാത ശിശുവിനെ മാറി നൽകിയ സംഭവത്തിൽ പിഴവ് ആശുപത്രി ജീവനക്കാരിയുടേതെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജമുന വർഗീസ് ആശുപത്രിയിൽ നേരിട്ടെത്തി നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായി. ശൈത്യകാല അവധി തുടങ്ങുന്ന നാളെ മുതൽ ജനുവരി 1 വരെ സുപ്രീംകോടതിയിൽ ഒരു ബെഞ്ചും പ്രവർത്തിക്കില്ലെന്ന് ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ്. ടാറ്റ സൺസ് മുൻ ചെയർമാൻ സൈറസ് മിസ്ത്രി മരിക്കാനിടയായ വാഹനാപകടത്തിൽ കാർ ഓടിച്ച ഡോക്ടർ അനഹിത പണ്ടോള ശരിയായ രീതിയിൽ സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നില്ലെന്ന് പോലീസ്. തൃശൂർ കൊരട്ടിയിൽ ഓടുന്ന ട്രെയിനിൽ നിന്ന് ചാടിയിറങ്ങാൻ ശ്രമിക്കുന്നതിനിടെ വീണ് 2 യുവാക്കൾ മരിച്ചു. കൊരട്ടി സ്വദേശികളായ കൃഷ്ണകുമാർ, സഞ്ജയ് എന്നിവരാണ് മരിച്ചത്. ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട തർക്ക പരിഹാരത്തിന് ലോകത്തെ ആദ്യ രാജ്യാന്തര ഡിജിറ്റൽ സാമ്പത്തിക കോടതി UAE ദുബായ് ഇന്റർനാഷണൽ ഫിനാൻഷ്യൽ സെന്ററിൽ ആരംഭിച്ചു. യുക്രൈനിൽ നിന്ന് വിഘടിച്ച് റഷ്യൻ അനുകൂലികളുടെ നിയന്ത്രണത്തിലുള്ള ഡോണറ്റസ്കിൽ യുക്രൈനിന്റെ കനത്ത റോക്കറ്റ് ആക്രമണം. തിരുവനന്തപുരം MP ശശി തരൂരിന്റെ കാലിന് പരിക്ക്. വ്യാഴാഴ്ച പാർലമെന്റിൽ വെച്ച് ചുവട് തെറ്റി കാലിന് പരിക്കേറ്റ കാര്യം തരൂർ തന്നെയാണ് ട്വിറ്ററിലൂടെ അറിയിച്ചത്.